ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ കുറച്ച് മുളക് ഭജി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അതിനായിട്ട് നമ്മൾ കുറേ മുളകൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതിങ്ങനെ സെൻറ്ററിൽ വെച്ച് കീറി ഇങ്ങനെ ക്വാണ്ടിറ്റി ആക്കുക. അതിന് വേണ്ടിയിട്ടാണ് കീറുന്നത്, വേറൊന്നുമല്ല. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് മസാല പിടിക്കണമെങ്കിൽ നമ്മൾ ഇതേപോലെ കീറിയേ പറ്റൂ. അതിനായിട്ട് കുറച്ച് ചന മസാല വാങ്ങിയിട്ട് അതുപോലെ തന്നെ കുറച്ച് കായപ്പൊടി, പെരുങ്കായപ്പൊടി, അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള മുളക് പൊടി ചേർത്തിട്ട് പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി, അതൊരു കളറിന് വേണ്ടിയാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഇതിന് നമുക്ക് അങ്ങ് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് പിന്നെ അല്പം വെള്ളം കൂടെ ചേർത്തിട്ട് ഇതിനൊരു മസാല പരുവത്തിലാക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ കുഴച്ച് മിക്സ് ചെയ്തെടുക്കുക. അതിനെ നമ്മൾ മിക്സ് ചെയ്തത് ഇതേപോലെ കിട്ടണം, എന്നാലാണ് ആ പാകമാവത്തുള്ളൂ. അതിനുശേഷം നമ്മൾ ഇവിടെ യൂസ് ചെയ്യുന്നത് സൺഫ്ലവർ ഓയിലാണ്, അതിലാണ് നമ്മളിത് ചെയ്യുന്നത്. ഓക്കെ, സൺഫ്ലവർ ഓയിലിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഈ ബജി, ഈ മുളക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഈ മസാലയിൽ പുരട്ടി ഇങ്ങനെ എടുക്കണം. അതിൻ്റെ ഉള്ളിലും ശരിക്കും പിടിക്കാൻ പാകത്തിന് മുക്കി, രണ്ട് സൈഡും മുക്കി ഇതേപോലെ എടുക്കണം, എന്നാലാണ് നമുക്ക് ആ ടേസ്റ്റ് കിട്ടും. പിന്നെ ഇത് ശരിക്കും മുരിയണമെങ്കിലും ഇതിൻ്റെ അകത്തൊക്കെ ഇത് പിടിച്ചേ പറ്റൂ. അതങ്ങനെ പിടിക്കാൻ പാകത്തിന് നമ്മൾ നല്ലപോലെ ഈ മസാലയിൽ പുരട്ടിയെടുത്തതിന് ശേഷം നമുക്കിത് ഇങ്ങനെ ഓരോന്നായിട്ട് ഈ സൺഫ്ലവർ ഓയിലേക്ക് തിളച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിങ്ങനെ മൂപ്പിച്ചെടുക്കണം. കണ്ട, ഇതേപോലെ ആയിരിക്കും. ബജി ഇങ്ങനെ വറുത്ത് കോരിയിട്ടിട്ട് കണ്ട, കാണുമ്പോൾ തന്നെ വായന്ന് വെള്ളം വരുന്നുണ്ട്, അതേപോലെ തന്നെ. ഇനിയിപ്പോൾ നമുക്കിത് നമ്മുടെ അല്ലൂസിന് ഇഷ്ടമായോ എന്ന് ചോദിച്ചു നോക്കാം. എങ്ങനെയുണ്ട് അല്ലു? കൊള്ളാവാ, അടിപൊളി. അത് തന്നെ സംഭവം.